ഹലോ, ഇ വി ഒക്കെയിലെ എല്ലാ മെമ്പേഴ്സിനും നമസ്കാരം. ഇലക്ട്രിക് വെഹിക്കിൾസ് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് നമുക്ക് എങ്ങനെ ട്രിപ്പ് പ്ലാൻ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പ്ലഗ്ഷെയർ എന്ന ഒരു ആപ്പ് വെച്ച് നമുക്ക് എങ്ങനെ ഒരു ലൊക്കേഷനിൽ നിന്ന് വേറൊരു ലൊക്കേഷനിലോട്ട് ട്രാവൽ ചെയ്യാനുള്ള ട്രിപ്പ് പ്ലാൻ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായി ആദ്യം നിങ്ങളൊരു ബ്രൗസർ എടുത്തിട്ട് അതിൽ PlugShare.com എന്ന് ടൈപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കൊരു വെബ്സൈറ്റ് തുറന്നു വരും. ഇതാണ് പ്ലഗ്ഷെയറിൻ്റെ മെയിൻ പേജ്. ഈ പേജിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ ഉടനീളം മൊത്തത്തിലുള്ള സ്ലോ ചാർജേഴ്സ്, ഫാസ്റ്റ് ചാർജേഴ്സ്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഓറഞ്ച് കളറിൽ കാണുന്നതെല്ലാം ഫാസ്റ്റ് ചാർജേഴ്സ് ആയിരിക്കും, അതേപോലെ ഗ്രീൻ കളറിൽ കാണുന്നതെല്ലാം സ്ലോ ചാർജേഴ്സും ആയിരിക്കും. ഇനി നമുക്ക് എങ്ങനെ ഈ ഒരു ആപ്പ് വെച്ച് അല്ലെങ്കിൽ ഈ ഒരു സൈറ്റ് വെച്ച് നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാം എന്നുള്ളൊരു ഡീറ്റെയിൽസ് നോക്കാം. അതിനായി ആദ്യം നിങ്ങൾ ഇവിടെ വന്ന് ഒരു ക്രിയേറ്റ് എ ന്യൂ ട്രിപ്പ് എന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ടൊരു സ്റ്റാർട്ട് ലൊക്കേഷൻ, ഞാൻ തൃശ്ശൂർ തൊട്ട് മംഗലാപുരം വരെ പോകാനുള്ളൊരു ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. തൃശ്ശൂർ സ്റ്റാർട്ട് കൊടുക്കുന്നു, ഡെസ്റ്റിനേഷൻ മാംഗ്ലൂർ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് സെർച്ച് ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് തൃശ്ശൂർ തൊട്ട് മംഗലാപുരം വരെ പോകാനുള്ള ഗൂഗിൾ മാപ്പ് കാണിക്കും. ആ ഒരു ലൊക്കേഷൻ വെച്ചിട്ടുള്ള ആ ഒരു പാത്ത് എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ പാത്തിൽ ത്രൂ ഔട്ട് എവിടെയൊക്കെ ഫാസ്റ്റ് ചാർജേഴ്സ് ഉണ്ടോ ആ ഡീറ്റെയിൽസും ഈ ആപ്പ് നമുക്ക് വേണ്ടി കാണിച്ചു തരുന്നതാണ്. ഈ ത്രൂ ഔട്ട് ദിസ് ഈ ലൊക്കേഷൻ ഈ പാത്തിൽ എവിടെയൊക്കെ ചാർജസ് ഉണ്ടോ, ഫാസ്റ്റ് ചാർജേഴ്സ് അല്ലെങ്കിൽ സ്ലോ ചാർജേഴ്സ്, അത് വൃത്തിയായിട്ട് കാണിച്ചു തരും. അതുപോലെ തന്നെ ആ എലിവേഷൻ ഡേറ്റ എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പോകുന്ന വഴിക്കുള്ള എലിവേഷൻ എന്താണെന്നുള്ള ഡീറ്റെയിൽസും കൂടെ മനസ്സിലാവും. എലിവേഷൻ എന്നുദ്ദേശിക്കുമ്പോൾ കയറ്റവും ഇറക്കവും, പോകുന്ന വഴിക്കുണ്ടാകുന്ന കയറ്റവും ഇറക്കവും എങ്ങനെയാണ് എന്ന് മനസ്സിലാവാൻ വേണ്ടി ഉള്ള ഒരു ഡാറ്റയാണ് ഈ എലിവേഷൻ ഡേറ്റ. ഇത് നമുക്ക് ബേസിക്കലി ഊട്ടി, വയനാട് അങ്ങനത്തെ നല്ല ഉയരത്തിലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യമായി ഉപയോഗിക്കേണ്ട ഒരു ഡാറ്റയാണ് ഈ എലിവേഷൻ ഡേറ്റ. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് നമുക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് ഈ ഷോ റേഞ്ച് എസ്റ്റിമേറ്റ്. അതിൽ നമുക്ക് നമ്മളുടെ വണ്ടിക്ക് എത്ര റേഞ്ച് കിട്ടും എന്നുള്ളത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ചുള്ള ദൂരത്തിലുള്ള ചാർജേഴ്സ് നമുക്ക് കാണിച്ചു തരും. പിന്നെ ഷോ അലോങ് ദ റൂട്ട് ഒള്ളി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്കുള്ള ചാർജേഴ്സ് മാത്രമല്ല ചുറ്റുപാടുമുള്ള എല്ലാ ചാർജേഴ്സും കാണിക്കും. പക്ഷെ തൽക്കാലം നമുക്കത് വേണ്ട, അതുകൊണ്ട് ഷോ അലോങ് റൂട്ട് ഒള്ളി എന്നുള്ള ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കുള്ള ചാർജേഴ്സ് മാത്രമേ നമുക്ക് കാണിച്ചു തരത്തുള്ളൂ. പിന്നെ ഈ ചാർജേഴ്സ് എല്ലാം എന്ന് പറഞ്ഞാൽ ഓരോ പ്ലഗ്ഷെയർ യൂസേഴ്സ് ഷെയർ ചെയ്ത ചാർജേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇപ്പോൾ എക്സാമ്പിളിന് ഈ KTDC ആഹാർ എടുക്കുകയാണെങ്കിൽ അതിൽ കാണിക്കും അതൊരു അനേർട്ടിൻ്റെ ESL ചാർജറാണെന്ന്. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്പെസിഫിക് ആപ്പ് നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് പോകുന്ന യാത്ര ചെയ്യുന്ന സമയത്ത് ആ ആപ്പ് വെച്ച് വേണം നിങ്ങൾ ചാർജ് ചെയ്യാനും. ആ ആപ്പ് വെച്ച് മാത്രമേ നിങ്ങൾക്ക് ഈ ചാർജർ അവൈലബിൾ ആണോ അല്ലയോ എന്നും കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. പ്ലഗ്ഷെയറിൽ കാണിക്കുന്ന ചാർജേഴ്സിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അങ്ങനെ ഒരു ചാർജർ ഉണ്ട് എന്നറിയാൻ വേണ്ടി മാത്രമാണ്. അത് അവൈലബിൾ ആണോ അല്ലയോ എന്ന് നമുക്ക് പ്ലഗ്ഷെയർ വഴി അറിയാൻ പറ്റത്തില്ല. പിന്നെ ഈ ചാർജേഴ്സിൻ്റെ കമൻസ്, ഓരോ യൂസേഴ്സ് യൂസ് ചെയ്ത കമൻസ് എല്ലാം നമുക്ക് ആ ഒരു ചാർജറിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കാണാൻ പറ്റും. എങ്ങനത്തെ ചാർജറാണ്, ചാർജർ കൊണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടോ, അങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കമൻസിൽ കാണാൻ പറ്റും. അതേപോലെ നിങ്ങൾക്കിപ്പോൾ ഈ പ്ലഗ്ഷെയറിൽ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഡിസ്റ്റൻസും അതേപോലെ എത്ര സമയമെടുക്കും എന്നുള്ള ഡീറ്റെയിൽസും എല്ലാം ഇവിടെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത് പ്ലഗ്ഷെയർ വെച്ചിട്ട്. സിമിലർലി വേറെ കുറേ ആപ്സ് ഉണ്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ, പക്ഷേ ഇപ്പോൾ മോസ്റ്റ്ലി എല്ലാവരും യൂസ് ചെയ്ത് വരുന്ന ഒരു ആപ്പാണ് ഈ പ്ലഗ്ഷെയർ. നിങ്ങളെല്ലാവരും ഈ ആപ്പ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്സും കമൻസും എല്ലാം നമ്മളെ അറിയിക്കുക. നന്ദി, നമസ്കാരം.